കടന്നലിൻ്റെ കഥ. ഒരു കാട്ടിൽ ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിസ്തരിച്ച് ഉറങ്ങാൻ കിടന്നതായിരുന്നു ഒരു സിംഹം. ഉച്ചയ്ക്കും കാട്ടിൽ നല്ല ഇരുട്ടും തണുപ്പുമാണ്. എല്ലാം നിശബ്ദമായിരിക്കും. ഇളം കാറ്റുമേറ്റ് ഉച്ചയ്ക്ക് ഉറങ്ങാൻ നല്ല സുഖമാണ്. സിംഹത്തിൻ്റെ കൂർക്കം വലി കേട്ടാൽ ഒരു ജീവിയും ആ പ്രദേശത്തൊന്നും വരാൻ ധൈര്യപ്പെടുകയില്ല. അതാണ് കാട്ടിലെ രീതി. ഇതൊന്നും അറിയാതെ ഒരു കടന്നൽ ആ വഴി പാട്ടും മൂളിക്കൊണ്ടുവന്നു. സിംഹത്തിൻ്റെ ചെവിയിലും പോയി പാടിക്കൊടുത്തു ഒരു പാട്ട്. സിംഹത്തിന് ദേഷ്യം വന്നു. അലറി എഴുന്നേറ്റ് ചോദിച്ചു, നിനക്ക് പാട്ട് പാടണമെങ്കിൽ എൻ്റെ ചെവിയിൽ വന്ന് പാടണോ? ഞാൻ ആരാണെന്നറിയുമോ? കടന്നൽ പരിഹസിച്ചു. അയ്യോ രാജാവേ, എനിക്കിഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളയിടത്ത് ഞാൻ പോയി പാടും. അങ്ങനെയൊരു ശീലമായിപ്പോയി. എന്തു ചെയ്യും? ഇപ്പോൾ നോക്കൂ, അങ്ങയുടെ തലയിലിരുന്ന് പാടണമെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞ് കടന്നൽ സിംഹത്തിൻ്റെ തലയിൽ കുത്തി. സിംഹം കൈകൊണ്ട് തലയ്ക്കടിച്ചു. കടന്നൽ ഒഴിഞ്ഞു മാറി ഉയർന്നു. സിംഹം വേദന കൊണ്ടും ദേഷ്യം കൊണ്ടും അലറി. കാട് കിടുങ്ങുന്ന അലർച്ച. കടന്നൽ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, അയ്യോ, ഇങ്ങനെ മൂക്കത്ത് ദേഷ്യവും കൊണ്ട് നടന്നാലോ? ആട്ടെ, ഞാൻ ആ ദേഷ്യം എടുത്തോളാം. അതും പറഞ്ഞ് സിംഹത്തിൻ്റെ മൂക്കിൽ കുത്തി. വേദന കൊണ്ട് സിംഹം പുളഞ്ഞുപോയി. മൂക്കിൽ നിന്ന് ചോരയൊലിക്കാനും തുടങ്ങി. കടന്നൽ ഇതെല്ലാം കണ്ട് രസിച്ചു. സിംഹം പല്ലിറുമ്മി. കടന്നലിന് ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകളോടൊന്ന് നോക്കി. എന്തൊരു ധിക്കാരം ഇത്തിരിയുള്ള ഈ പ്രാണിക്ക്! ഹും. അപ്പോൾ കടന്നൽ പറഞ്ഞു, കണ്ണിൽ കത്തുന്ന ദേഷ്യമാണല്ലോ, ആ തീയങ്ങ് അണച്ചേക്കാം. എന്താ? കടന്നൽ അതും പറഞ്ഞ് സിംഹത്തിൻ്റെ കൺപോളയിൽ തന്നെ കുത്തി. സിംഹത്തിന് കണ്ണ് തുറക്കാൻ പറ്റാതായി. കടന്നൽ സിംഹത്തിനെ എല്ലായിടത്തും കുത്തി മുറിവേൽപ്പിച്ചു. സഹിക്കാൻ വയ്യാതെ സിംഹം കാട്ടിനുള്ളിലേക്ക് ഓടിക്കളഞ്ഞു. കടന്നലിന് അത് നന്നേ രസിച്ചു. കാട്ടിലെ രാജാവാണ് തോറ്റോടിയത്. ഇനി ഇത് കാട്ടിൽ മുഴുവൻ പാട്ടാക്കണം. അതിനായി സന്തോഷത്തോടു കൂടി പാട്ടും മൂളി പറന്നകന്ന കടന്നൽ മുന്നിലുണ്ടായിരുന്ന ഒരു ചിലന്തി വലയിൽ കുടുങ്ങി. ചിലന്തി അതിനെ സുഖമായി ഭക്ഷിച്ചു. അതോടെ തീർന്നു ആ കടന്നലിൻ്റെ പാട്ട്.